ഇന്ന് നമുക്ക് ഒരു കബാബ് റെസിപ്പി നോക്കാം. ചപ്ലി കബാബ്. ഇത് മിൻസ്ഡ് മീറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്കൊരു സ്പൈസ് മിക്സ് ഉണ്ടാക്കണം. അതിന് മുഴുവനായിട്ടുള്ള മല്ലി, കുരുമുളക്, പിന്നെ ഈ അജ്വൈൻ, പിന്നെ ജീരകം, ഇത് നാലും നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. തരിതരിപ്പായിട്ട് പൊടിക്കണം. മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ടത് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് മിൻസ്ഡ് ചിക്കനാണ് വേണ്ടത്. അതായത് മീറ്റ് ആണെങ്കിലും ചിക്കൻ ആയാലും ഏതായാലും കുഴപ്പമില്ല. മോസ്റ്റ്ലി ഇത് ബീഫ് വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. ഇതിൽ ചോപ്പ് ചെയ്ത് വെച്ച മല്ലിയില, പിന്നെ ഒരു ചെറിയ സവാള, ഒരു തക്കാളി, പിന്നെ 1-2 പച്ചമുളക്, എരിവിന് ആവശ്യമുള്ള പച്ചമുളക്. ഈ തക്കാളിയും ഉള്ളിയും നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് വേണം ചേർക്കാനായിട്ട്. അതല്ലെങ്കിൽ നമ്മുടെ ഈ മീറ്റിൽ ചേർക്കുമ്പോൾ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇത് നന്നായി പിഴിഞ്ഞ് ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ മുന്നേ പൊടിച്ച് വെച്ച നമ്മുടെ മസാല, മല്ലി, കുരുമുളക്, ജീരകം, പിന്നെ അജ്വൈൻ. അജ്വൈൻ എന്ന് പറയുന്നത് അയമോദകം. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് പൊടികളാണ്. മല്ലിപ്പൊടി, പിന്നെ ചില്ലി ഫ്ലേക്സ്. ചില്ലി ഫ്ലേക്സ് ഇല്ലയെന്നുണ്ടെങ്കിൽ 2-3 ഉണക്കമുളക് നമ്മൾ ഈ സ്പൈസസ് പൊടിക്കുമ്പോൾ അതിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. പിന്നെ ഗരം മസാല. ഇതെല്ലാം കൂടി ചേർത്തിട്ട് 1 ടീസ്പൂണ് മൈദയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, 1 ടേബിൾ സ്പൂണ്. ഈ മൈദ ചേർക്കുന്നത് ഇത് നന്നായിട്ടൊന്ന് ബൈൻഡ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. 1 എഗ്ഗും കൂടി ചേർത്തിട്ട് നന്നായി കുഴച്ച് മിക്സ് ചെയ്തിട്ട് വെക്കാം. ഇത് നമുക്ക് ഒന്നിച്ച് കുറച്ച് മിക്സ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ എടുത്ത് വെക്കാം. ആവശ്യത്തിന് എടുത്തിട്ട് നമുക്ക് പരത്തിയിട്ട് പൊരിച്ചെടുത്താൽ മതി. ഇത് ഇഫ്താറിന് മാത്രമല്ല, പൊതുവേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ മീറ്റ് എടുക്കുമ്പോൾ നല്ല ഫാറ്റുള്ള മീറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണയോ നെയ്യോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ചിക്കൻ ആയതുകൊണ്ട് ബ്രസ്റ്റ് പീസാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഫാറ്റ് കുറവാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഹോം മെയ്ഡ് ഗീ ആണത്, ഇത് ചേർത്ത് കൊടുക്കുകയാണ്. ബീഫാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം ഫ്രീസറിൽ വെക്കാം. അപ്പോൾ ഇതൊന്നും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു പാകത്തിനായാലും നമുക്കെടുത്തിട്ട് പൊരിച്ചെടുക്കാം. ഇത് ഞാൻ നെയ്യിൽ തന്നെയാണ് ചെയ്യുന്നത്, അതല്ലെങ്കിൽ ഓയിലും ചെയ്യാം. ഇത് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം, പക്ഷേ ഞാൻ ഗ്രില്ല് ചെയ്തിട്ടാണ് എടുക്കുന്നത്. മാക്സിമം എണ്ണ കുറഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇത് അത്യാവശ്യം ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് അത് ഡീപ്പ് ഫ്രൈ ചെയ്തിട്ടും എടുക്കാം, അതല്ലെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്തിട്ടും എടുക്കാം. ഇനി കുറച്ചും കൂടി ഹെൽത്ത് കോൺഷ്യസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എയർ ഫ്രയറിലും ചെയ്തെടുക്കാം. ഈ ചപ്ലി കബാബിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാക്സിമം തിന്നായിട്ട് വേണം നമ്മളത് പരത്തിയെടുക്കാനായിട്ട്. കയ്യിൽ എണ്ണ പരട്ടിയിട്ടാണ് ഇത് പരത്തുന്നത്. അപ്പം അത് പരത്തുമ്പോൾ നല്ല ഫ്ലാറ്റായിട്ട് പരത്തുക, അപ്പോഴാണ് അത് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഡയറക്റ്റായിട്ട് എണ്ണയിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ വേഗം അത് പൊരിച്ചെടുക്കാൻ പറ്റും. ചിലർ ഈ കബാബ് പരത്തി വെക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ ഒരു ടൊമാറ്റോ സ്ലൈസ് വെക്കാറുണ്ട്. അത് നിർബന്ധമുള്ള കാര്യമല്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇത് ചിക്കനേക്കാൾ ടേസ്റ്റ് ഉണ്ടാവുക ബീഫിലോ മട്ടനിലോ ഒക്കെ ചെയ്താലാണ്. അപ്പോൾ ഞാൻ 4 കബാബ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ആവശ്യത്തിനുള്ള നെയ്യ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ചപ്ലി കബാബ്. അപ്പോൾ ഇത് ഇഫ്താറിൻ്റെ ടൈമിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നന്നായിട്ട് ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ളൊരു കബാബാണ്. ഈ മല്ലിയും കുരുമുളകും ജീരകമൊക്കെ ചേർന്നുകൊണ്ട് നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ അത് കുറച്ച് തരിതരിപ്പായിട്ടാണ് നമ്മൾ പൊടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കബാബ് കഴിക്കുമ്പോൾ അതിങ്ങനെ കടിക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.